അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരിൽ നിന്നും വ്യത്യസ്തമായി റമളാനുമായി ബന്ധപ്പെട്ട്, നോമ്പുമായി ബന്ധപ്പെട്ട് ചില നിയമങ്ങൾ, ചില വിധിവിലക്കുകൾ അവർ പഠിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാ 12 കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തത്, ആർക്കൊക്കെയാണ് നോമ്പ് നിർബന്ധമാകുന്നത് എന്നാണ്. ചില ഷർത്തുകൾ പൂർത്തിയാകുന്ന ആളുകൾക്ക് മാത്രമാണ് നോമ്പ് നിർബന്ധമാകുന്നത്. മുസ്ലിമായ, പ്രായപൂർത്തിയെത്തിയ, ബുദ്ധി വളർച്ചയെത്തിയ, യാത്രക്കാരനല്ലാത്ത, കഴിവുള്ള ഓരോരുത്തരും നോമ്പ് അനുഷ്ഠിക്കൽ നിർബന്ധമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടി ഇതിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നു. അത് ഹൈലോ നിഫാസോ പോലെയുള്ള നോമ്പെടുക്കൽ പാടില്ലാത്ത നിഷിദ്ധമായ കാര്യങ്ങൾ ഇല്ലാതിരിക്കുക എന്നതാണ്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ മുസ്ലിമാണെങ്കിൽ, പ്രായപൂർത്തി എത്തിയവളാണെങ്കിൽ, ബുദ്ധി വളർച്ചയുള്ളവളാണെങ്കിൽ, യാത്രക്കാരിയല്ലാത്തവളാണെങ്കിൽ, കഴിവുള്ളവരാണെങ്കിൽ, അതുപോലെ തടസ്സങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ, അഥവാ 6 ഷർത്തുകൾ പൂർത്തിയായവരാണെങ്കിൽ അവൾ നോമ്പ് അനുഷ്ഠിക്കൽ നിർബന്ധമാണ് എന്നർത്ഥം. അതാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ വിഷയം, നമ്മളുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട, പ്രായപൂർത്തി, പ്രായം എത്തുന്ന അഥവാ വയസ്സ് അറിയിക്കാൻ തുടങ്ങുന്ന പ്രായത്തിലുള്ള മക്കളെ പറഞ്ഞു പഠിപ്പിക്കേണ്ട വിഷയമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം റമളാനിന്റെ പകൽ സമയത്ത് അവൾ പ്രായപൂർത്തി എത്തുന്നവളാകുന്നുവെങ്കിൽ, അഥവാ അവൾക്ക് ഹൈൽ ആരംഭിക്കുന്നുവെങ്കിൽ, ആ ഹൈൽ കാലത്തിന് ശേഷമുള്ള നോമ്പുകൾ അവൾക്ക് നിർബന്ധമാണ്. എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തി എത്തുക എന്നുള്ളത് നോമ്പ് നിർബന്ധമാകാനുള്ള ഷർത്താണ്. ഹൈലകാലം തുടങ്ങുന്നതിന് മുമ്പ് വരെയുള്ള കാലഘട്ടത്തിൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് നോമ്പ് നിർബന്ധമല്ല. എന്നാൽ ഒന്നാമത്തെ ഈ ഹൈലകാലം കഴിഞ്ഞാൽ അവളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അവൾക്ക് നോമ്പ് നിർബന്ധമാണ്. അഥവാ അതിന് മുമ്പ് അവൾക്ക് നോമ്പുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ നോമ്പുകൾ നോറ്റുവീട്ടേണ്ടതില്ല. ഈ ഹൈലു കാലം ആരംഭിച്ചതിന് ശേഷം അഥവാ ഹൈല് പൂർത്തിയായി വയസ്സ് അറിയിച്ചതിന് ശേഷമുള്ള മാസങ്ങളിൽ, ദിവസങ്ങളിലുള്ള നോമ്പുകൾ മാത്രമേ അവൾക്ക് ഒഴിവായെങ്കിൽ അത് നോറ്റുവീട്ടേണ്ട ആവശ്യമുള്ളൂ എന്നർത്ഥം. അതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ കാര്യം, നോമ്പുകാരിക്ക് അതല്ലെങ്കിൽ നോമ്പുകാരന് നിയ്യത്ത് നിർബന്ധമാണ് എന്നുള്ളതാണ്. ആണാകട്ടെ പെണ്ണാകട്ടെ നോമ്പ് നിർബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, മല്ലം യുബയ്യത്ത് സിയാമ ഖബ്ലുൽ ഫജ്രി ഫലൈസ ലഹു സൗമുൻ, ആരെങ്കിലും ഫജ്റിന് മുമ്പായി നോമ്പിന് നിയ്യത്ത് വെച്ചിട്ടില്ല എങ്കിൽ അവന് നോമ്പില്ല. മറ്റൊരു ഹദീസിൽ ഇമാം അബൂദാവൂദ് ധരിച്ച ഹദീസിൽ, ലാ സിയാമ ലിമല്ലം യുബയ്യത്ത് സിയാം മിനൽ ലൈൽ, രാത്രിയിൽ നോമ്പിന് നിയ്യത്ത് വെക്കാത്തവന് നോമ്പില്ല എന്ന മറ്റൊരു റിവായത്തിൽ നമുക്ക് കാണാൻ സാധ്യമാകും. അഥവാ നോമ്പിന് നിയ്യത്ത് അനിവാര്യമാണ്, ഏതൊരു പ്രവൃത്തിയും ഇന്നമല്ല അമാലു ബിൻ നിയാസ്, അത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ആ നിയ്യത്തിന്റെ സ്ഥാനം മഹല്ലുഹ അൽ ഖൽബ് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ധാരാളം പണ്ഡിതന്മാർ ഐക്യകണ്ഠേന ഏകോപിച്ച വിഷയമാണ് നിയ്യത്ത് മനസ്സിലാണ്. അതേപോലെ തന്നെ ഫജ്റിന് മുമ്പ്, സുബഹി ബാങ്കിന്റെ മുമ്പ് ഇന്ന് ഞാൻ നോമ്പെടുക്കുമെന്ന ഒരു നിയ്യത്ത്, ഒരു കരുതൽ മനസ്സിലില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവന് നോമ്പ് ലഭിക്കില്ല എന്നാണ്. ഫർള് നോമ്പുകൾക്ക്, റമദാന മാസത്തിലെ നോമ്പും ഖളാ ആയ നോമ്പുകൾ നോറ്റുവീട്ടുമ്പോഴും, അതുപോലെ തന്നെ നേർച്ചയായിക്കൊണ്ട് നോറ്റുവീട്ടുന്ന നോമ്പും, കഫാറത്തായിക്കൊണ്ട് നോറ്റുവീട്ടുന്ന നോമ്പുമെല്ലാം നിർബന്ധമായ നോമ്പുകളാണ്. ഈ നോമ്പുകൾക്കെല്ലാം ഫജ്റിന് മുമ്പ് നിയ്യത്ത് വെക്കൽ അനിവാര്യമാണ്, നിർബന്ധമാണ്. അങ്ങനെ വെച്ചിട്ടില്ല എങ്കിൽ അവന് നോമ്പ് ലഭിക്കില്ല. സുന്നത്ത് നോമ്പുകൾ എടുക്കുന്നവളെ സംബന്ധിച്ചിടത്തോളം രാവിലെ പുലർന്നതിന് ശേഷവും അവൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എങ്കിൽ ആ സമയത്ത് നിയ്യത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകൽ അനുവദനീയമാണ് എന്നും നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തെ വിഷയം, നോമ്പ് മുറിഞ്ഞു പോകുന്ന വിഷയങ്ങളാണ്. നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ 6 എണ്ണമാണ്. ഒന്ന്, ഭാര്യാഭർത്ത ബന്ധത്തിൽ ഏർപ്പെടലാണ്. ഭർത്താവും ഭാര്യയും റമദാനിന്റെ പകൽ സമയത്ത് ബന്ധത്തിൽ ഏർപ്പെട്ടുവെങ്കിൽ അവരുടെ നോമ്പ് മുറിയും. നോമ്പ് മുറിയുമെന്ന് മാത്രമല്ല, അവർ ആ ചെയ്ത തിന്മക്ക് പ്രായശ്ചിത്തമായി കൊണ്ട് 2 മാസം തുടർച്ചയായി നോമ്പെടുക്കുകയോ, അതില്ലെങ്കിൽ അടിമയെ മോചിപ്പിക്കുകയോ, അതുമല്ലെങ്കിൽ 60 മിസ്കീനുകൾക്ക് ഭക്ഷണം നൽകുകയോ അവർക്ക് നിർബന്ധമാണ്. രണ്ടാമത്തെ നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനിയെ പുറപ്പെടുക എന്നുള്ളതാണ്. അത് ഏതെങ്കിലും രൂപത്തിൽ
ചുംബനം കൊണ്ടോ സ്വയം ഭോഗത്താലോ മറ്റേത് രൂപത്തിലായാലും സ്വപ്നസ്കലനമില്ലാത്ത രൂപത്തിൽ എങ്ങനെ സംഭവിച്ചാലും അവന്റെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. മൂന്നാമത്തെ കാര്യം, ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലുമാണ്. വയറ്റിലേക്ക് മനഃപൂർവ്വം സ്വമേധയാ എന്തെങ്കിലും അകത്തേക്ക് പ്രവേശിച്ചുവെങ്കിൽ അവന്റെ നോമ്പ് അത് മുറിഞ്ഞു പോകുന്നതാണ്, അസാധുവായി പോകുന്നതാണ്. നാലാമത്തെ വിഷയം, തീറ്റയോടും കുടിയോടും സാമ്യമായ മറ്റെന്തെങ്കിലും കാര്യം ചെയ്യുക എന്നുള്ളതാണ്. അഥവാ ശരീരത്തിന് ഉത്തേജനം ലഭിക്കാനായി ഗ്ലൂക്കോസ് കയറ്റുന്ന അതല്ലെങ്കിൽ ആ രൂപത്തിലുള്ള മറ്റെന്തെങ്കിലും ചെയ്തെങ്കിൽ അവന്റെയും നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. അഞ്ചാമത്തെ വിഷയം, മനഃപൂർവ്വം ഛർദ്ദിക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരാൾ ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ നോമ്പ് ബാത്തിലാവുകയില്ല, മറിച്ച് മനഃപൂർവ്വം ഒരാൾ ഉണ്ടാക്കി ഛർദ്ദിക്കുകയാണെങ്കിൽ അവന്റെ നോമ്പ് മുറിഞ്ഞു പോകും. ആറാമത്തെ വിഷയം, ഹൈദോ നിഫാസോ കാരണത്താൽ പിന്നെ രക്തം പുറത്തേക്ക് പോകുക, പകൽ സമയത്ത് ഹൈദോകാരിയാവുക നിഫാസുകാരിയാവുക എന്നുള്ളതും നോമ്പ് മുറിഞ്ഞു പോകുന്ന വിഷയമാണ്. ഒരു സ്ത്രീ, ഹൈദകാരിയായ സ്ത്രീ, അവളുടെ ഹൈദോ മാറി രാത്രി സമയത്ത് അവൾ ശുദ്ധിയാവുകയും എന്നാൽ വെള്ളപോക്ക് അവൾക്ക് കാണുന്ന ഒരവസ്ഥ വിശേഷം ഉണ്ട് എങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം അതിനെ തടഞ്ഞു വെച്ചുകൊണ്ട് അവൾ നോമ്പെടുക്കൽ നിർബന്ധമാണ്. പകൽ സമയത്ത് അത് ഹൈദോ തന്നെയാണ് എന്ന് ഉറപ്പുവരുന്നുവെങ്കിൽ നോമ്പ് തുടരാതിരിക്കുകയും എന്നാൽ അത് വെറും വെള്ളപോക്ക് മാത്രമാണെന്ന് തിരിച്ചറിയുന്നുവെങ്കിൽ അവളുടെ നോമ്പ് പൂർത്തീകരിക്കേണ്ടതുമാണ് എന്നും പ്രത്യേകം മനസ്സിലാക്കണം. ആറാമത്തെ വിഷയം, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകിയ പ്രകൃതിപരമായ ഒരു കാര്യമാണ് നിങ്ങൾ ഹൈദകാരി ആയിട്ടുള്ളത് എന്നുള്ളത്. ഒരു പ്രത്യേക ദിവസങ്ങളിൽ നോമ്പോ നമസ്കാരമോ അനുഷ്ഠിക്കാൻ കഴിയാത്തത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നൽകിയ ഒരു നിഅമത്താണ്. നിങ്ങൾ മഹത്തായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നുവെങ്കിൽ അതിന് മഹത്തായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നന്മകൾ നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വീട്ടിലുള്ള ആളുകൾക്ക് ഭക്ഷണത്തിന് വേണ്ടി നോമ്പ് തുറക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമ്പോൾ അത്രയും കൂലയും പ്രതിഫലവും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ലഭിക്കുന്നു എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ഏഴാമത്തെ വിഷയം, ഒരു നിഫാസുകാരിയായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീ അവൾ നിഫാസ് പൂർത്തിയായി കഴിഞ്ഞാൽ അവൾ നോമ്പെടുക്കൽ അവൾക്ക് നിർബന്ധമായി കഴിഞ്ഞു. എന്നാൽ മറ്റെന്തെങ്കിലും കാരണത്താൽ ശാരീരികമായ പ്രയാസങ്ങൾ കൊണ്ട് നോമ്പെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവൾക്ക് ഇളവുണ്ട്, പിന്നീട് അത് നോറ്റ് വീട്ടാവുന്നതുമാണ്. എന്നാൽ അവളെ സംബന്ധിച്ചിടത്തോളം നിഫാസ് 40 ദിവസം പൂർത്തിയായാൽ അതല്ലെങ്കിൽ അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ പൂർത്തിയായി കഴിഞ്ഞാൽ അവൾക്ക് നോമ്പ് നിർബന്ധമാണ്. പിന്നീടുള്ള ദിവസങ്ങൾ അവൾക്ക് ഇളവില്ലാത്ത രൂപത്തിൽ നിഷിദ്ധമായ ഒരവസ്ഥ കഴിഞ്ഞു പിന്നീട് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് നോറ്റുവീട്ടേണ്ടതാണ് എന്നുകൂടി മനസ്സിലാക്കുക. എട്ടാമത്തെ കാര്യം, ഇസ്തിഹാലത്താണെങ്കിൽ അഥവാ രക്തസ്രാവമാണെങ്കിൽ അതൊരിക്കലും നോമ്പിനെ തടഞ്ഞു വെക്കുന്ന കാര്യമല്ല, നിർബന്ധമായും നോമ്പെടുക്കേണ്ടതാണ് എന്നും മനസ്സിലാക്കുക. ഒൻപതാമത്തെ വിഷയം, ഹാമിലും മുറളയുമായ വ്യക്തികൾ അഥവാ കുട്ടികൾക്ക് മുലയൂട്ടുന്ന സ്ത്രീകളും ഗർഭിണിയായ സ്ത്രീകളും അവരെ സംബന്ധിച്ചിടത്തോളം രോഗി എന്ന അവസ്ഥയിലാണ് അവർ ഓരോരുത്തരും പെടുന്നത്. എന്ന് പറഞ്ഞാൽ രോഗികൾക്ക് നോമ്പ് എടുക്കാതിരിക്കൽ ഇളവുള്ളതുപോലെ തന്നെ പിന്നെ ഗർഭിണിയായ സ്ത്രീകൾക്കും മുല കൊടുക്കുന്ന സ്ത്രീകൾക്കും ശാരീരികമായോ തന്റെ കുട്ടിക്കോ പ്രയാസമുണ്ടെങ്കിൽ നോമ്പ് ഒഴിവാക്കാവുന്നതാണ്. ആ നോമ്പ് പിന്നീട് അവർ നോറ്റ് വീട്ടിയാലും മതി. പത്താമത്തെ വിഷയം, ഈ രൂപത്തിൽ നോമ്പ് ഒഴിവാകുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ടത് പിന്നീട് നോമ്പ് നോറ്റുവീട്ടുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാക്കുന്ന സമയത്ത് പറഞ്ഞത്, വഅലൽ ലദീന യുതീഖൂന ഫിദ്യതുൻ തുആമു മിസ്കീൻ, ആ നോമ്പ് ഏതെങ്കിലും രൂപത്തിൽ യാത്ര കൊണ്ടോ അസുഖം കൊണ്ടോ മറ്റോ എടുക്കാൻ സാധ്യമാകുന്നില്ല എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മിസ്കീനെ ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് നോമ്പ് സാധ്യമാകാത്ത ആളുകൾ ചെയ്യുന്നത്. എന്നാൽ പിന്നീട് നോമ്പ് നോറ്റുവീട്ടാൻ കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഫിദിയ കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ ഒരു മിസ്കീനെ ഭക്ഷിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ രൂപത്തിൽ പിന്നെ ഗർഭിണിയോ കുട്ടിയും മുലകൂട്ടുന്ന സ്ത്രീകളോ അവർക്ക് പിന്നീട് നോമ്പ് നോറ്റുവീട്ടൽ സാധ്യമാകുന്ന കാര്യമാണ്. അവർ ആ രൂപത്തിൽ നോമ്പ് നോറ്റുവീട്ടിയാൽ മതിയാകുന്നതാണ്. പ്രത്യേകിച്ച് ഭക്ഷിപ്പിക്കേണ്ട ആവശ്യമില്ല. അതാണ് പണ്ഡിതന്മാരുടെ വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ കൂടുതൽ സ്വീകാര്യമായ അഭിപ്രായം എന്ന് മനസ്സിലാകുന്നത്. പതിനൊന്നാമത്തെ വിഷയം, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ ടേസ്റ്റ് നോക്കുന്നതിന് വേണ്ടി രുചിച്ചു നോക്കുന്നതിൽ പ്രശ്നമില്ല, അത് അനുവദനീയമാണ്.
എന്നാൽ അത് മനഃപൂർവ്വം അത് വായിലേക്ക് ഇറക്കുന്നുവെങ്കിൽ അവരുടെ നോമ്പ് മുറിഞ്ഞു പോകും, അത് സൂക്ഷിക്കണം എന്ന് സാരം. പന്ത്രണ്ടാമത്തെ വിഷയം, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നോമ്പ് തുറക്കുന്നത് ധൃതി കൂട്ടുകയും അത്താഴം എന്നുള്ളത് വൈകിപ്പിക്കുകയും ചെയ്യണം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, എന്റെ ഉമ്മത്തിൽ എന്റെ ഉമ്മത്ത് നോമ്പ് തുറ പിണ്ടിപ്പിക്കുകയും അതുപോലെ തന്നെ അത്താഴം നോമ്പ് തുറ നേരത്തെയാക്കുകയും അത്താഴം പിണ്ടിപ്പിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം അവർ നന്മയിൽ തന്നെയായിരിക്കുമെന്നാണ്. സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാർക്കും വീട്ടിലുള്ള ആളുകൾക്കും ഭക്ഷണം ഒരുക്കി വെക്കൽ ഇങ്ങനെ ധൃതി ചെയ്യുന്നതിനിടക്ക് അവർ ഒരിക്കലും നോമ്പ് തുറ എല്ലാവരും മുറിച്ചതിന് ശേഷം പിന്നീട് മുറിക്കാം എന്ന അവസ്ഥയിലേക്ക് ആകരുത്. മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചാൽ, അതല്ലെങ്കിൽ മഗ്‌രിബിന്റെ സമയമായി കഴിഞ്ഞാൽ വീട്ടിലെ എല്ലാവരും നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ 12 വിഷയങ്ങൾ, നോമ്പുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായി നല്ല നിയ്യത്തോടുകൂടി നോമ്പ് അനുഷ്ഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നോമ്പും മറ്റു ഇബാദത്തുകളും നല്ല സ്വാലിഹായ കർമ്മങ്ങളായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ